എന്താ ലത്തി വ്ലോഗ് തൃശ്ശൂർ പൂരപ്പറമ്പില് എന്താണ് ചുറ്റിക്കറങ്ങണത്? പ്രദർശനത്തിന് വെച്ചിട്ടില്ല, ബാക്കിയുള്ള കുറച്ച് പ്രദർശനത്തിന് വെച്ചിട്ടുള്ളൂ, ബാക്കി എല്ലാവരും സീക്രട്ട് ആയിട്ട് വെക്കുന്നതാണ്. ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലത്തി വ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ള തൃശ്ശൂരാണ്. തൃശ്ശൂരുള്ള വെടിക്കെട്ട് കാണാൻ വേണ്ടി വന്നതാണ്. തൃശ്ശൂർ പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ടാണെന്നുള്ളത്. അപ്പോൾ ആ സാമ്പിൾ വെടിക്കെട്ടിന്റെ കാഴ്ചകളൊക്കെ നമ്മളെ വീഡിയോയിൽ ഉണ്ടാവും. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ലത്തി വ്ലോഗിലേക്ക് സ്വാഗതം. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ഉത്സവമായിട്ടുള്ള തൃശ്ശൂർ പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ടാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഏപ്രിൽ 28-നാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഇത് 7 മണിക്കാണ് ഇത് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കുറ്റികളുണ്ടല്ലോ, ഈ കുറ്റികളിലൊക്കെ സാധനങ്ങളൊക്കെ നിറയ്ക്കുന്ന പറഞ്ഞിട്ടുള്ളത് 7 മണിക്കാണെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇവിടുന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് കറക്റ്റ് ടൈം എത്രയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിന്റെ അപ്പുറം വേറെ ഒരു പ്രദർശനം ഉണ്ട്, ഈ ഒരു ചമയങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള. അപ്പോൾ ആ ചമയങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അവിടെ പോയി നോക്കാം. ചെയ്തിട്ടുണ്ട് തന്നെ. അപ്പോൾ അതിന്റെ പ്രദർശനം ഉണ്ട്, ആ പ്രദർശനം നമ്മൾ കാണാം. ഓക്കെ, ഇതെല്ലാം വെടിക്കെട്ടിനുള്ള ഹോളുകൾ ഇട്ട് വെച്ചാണ്. ഇതിലെല്ലാം മരുന്ന് വെക്കുന്ന പറഞ്ഞേ. അപ്പം ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞേ. ഇതേപോലെ ഒരുപാട് കുറ്റികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പുറം ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അപ്പുറമൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മെയിൻ കവാടത്തിന്റെ ഫ്രണ്ടിലായിട്ടാണ്. ഇവിടെ ഒരുപാട് ബാരിക്കേഡുകളൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ആൾക്കാർ ഇത് പൂരം കാണാൻ വരാനുള്ള ഇതിലാണ്. അമ്പലത്തിന്റെ തൊട്ട് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെയാണ് നമ്മളെ കുടമാറ്റം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ ആയിട്ടാണ് ഇവർ സാമ്പിൾ വെടിക്കെട്ട് നടത്താൻ പോണത്. അപ്പം സാമ്പിൾ വെടിക്കെട്ട് നടത്തുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഇതിന് വെടിക്കെട്ടിനുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഹോള് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്, അവിടെയാണ് ചെയ്യുന്നത്. അപ്പം അതിന്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ചൂടാണ്, നല്ല വെയിലുണ്ട്. പിന്നെ എന്താ പറയുക, ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ ഒരു എന്താ പറയുക എൻട്രൻസിൻ്റെ ആ ഒരു വഴി വരെ വരുന്നുണ്ട് ഇതിൻ്റെ സാമ്പിൾ വെടിക്കെട്ട്. സാമ്പിൾ വെടിക്കെട്ട് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. സാമ്പിൾ വെടിക്കെട്ട് നമ്മൾ വീട്ടിലിരുന്നിട്ട് ടി വിയിൽ കാണാം, അതേപോലെ തന്നെ പേപ്പറിൽ വായിച്ചിട്ടുള്ള അറിവേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് നേരിട്ട് കാണാൻ പറ്റും തോന്നുന്നു. ഉത്സവത്തിൻ്റെ ആ ടൈമിൽ ഈ ഒരു ഭാഗത്ത് ഉള്ള ആനകളും ആൾക്കാരുമായിട്ട് നിൽക്കുന്നത്. ഈ ഒരു ഭാഗത്ത് എന്താ പറയുക വെടിക്കെട്ട് കാര്യങ്ങളൊന്നും നടത്താനുള്ള സൗകര്യമൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഈ സാമ്പിൾ വെടിക്കെട്ട് അധികം ഇവിടെ തന്നെയാണെന്ന് തോന്നുന്നു നടത്താറ്. നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് അറിയാത്തത്. എല്ലാവരും കാര്യമായിട്ട് അത് സെറ്റപ്പ് ചെയ്യണ്ട കേട്ടോ. പിന്നെ ഇത് ഓരോ ഡിസ്റ്റൻസ് വെച്ചിട്ട് കമ്പിയുണ്ട് ഇത് കുത്തി വെച്ചിട്ടുള്ളത് എന്താ അവിടെയൊക്കെ ചെയ്യണ്ട്. ഇങ്ങനെ വളഞ്ഞ് ആ ലാസ്റ്റ് എത്തുണ്ടാവും. ഉത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ബാരിക്കേഡുകളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ അത്ര ഇതിലൊന്നും സെറ്റ് ചെയ്താൽ നമ്മൾ കണ്ടിട്ടില്ല. ഇനി ആദ്യമായിട്ടാണ് തോന്നുന്നു ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്യുന്നത്. നമ്മൾ ആ തിരക്കായതുകൊണ്ട് കാണാതെ ഇരുന്നാണോന്ന് അറിയില്ല. ഫുള്ള് എന്താ പറയുക നോർത്ത് ഇന്ത്യൻസ് ആൾക്കാരാണ് ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. കേട്ടോ, തെക്കേ നടൻ്റെ കിഴക്കേ നടൻ്റെ നടുക്കായിട്ട് ഒരു സെൻട്രൽ ആയിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെയാണ് വരുന്നത്, ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് ഗുണ്ട് വെക്കുന്ന ആ ഒരു ഇതിനാണ് ഇവരെല്ലാം ഈ എന്താ പറയുക ഈ ഇരുമ്പിൻ്റെ റാഡുകളൊക്കെ ഫിറ്റ് ചെയ്യുന്ന പറഞ്ഞ് ഈ ഗുണ്ട് വെച്ചിട്ട് ഇവിടുന്ന് പൊട്ടിച്ചിട്ട് അവിടെ നിന്ന് നേരെ ആ ഒരു ഇതിലെത്തും. അവിടെയാണ് എന്താ പറയുക മരുന്നിൻ്റെ ആ സംഭവങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. പൊട്ടുന്ന സംഭവങ്ങളൊക്കെ കാര്യമായിട്ടുള്ളത് അവിടെ നിന്നാണ്. ഒരു 200 മീറ്ററിലും കൂടുതലുണ്ട് എന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് തൊട്ട് അതുവരെ 200 മീറ്ററിൽ കൂടുതലുണ്ട് എന്നാണ് പറഞ്ഞത് കേട്ടോ. ഇപ്പോൾ നമ്മൾ വന്ന് നിൽക്കുന്നത് തൃശ്ശൂർ പൂരത്തിൻ്റെ ഉത്സവത്തിനുള്ള ചമയങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പാറമേക്കാവിൻ്റെ ചമയ പ്രദർശനത്തിൻ്റെ ഹോളിൻ്റെ മുന്നിലാണ്. ഈ ഒരു അമ്പലത്തിൻ്റെ സൈഡിലുള്ള ഹോളിലാണ് ഈ ഒരു പ്രദർശനം നടത്തുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് പോയിട്ട് അതിൻ്റെ അകത്തുള്ള കാഴ്ചകളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. അടിപൊളിയാവുമെന്ന് തോന്നുന്നു. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. അതേപോലെ തന്നെ ഓരോ വർഷവും ഒരു വെറൈറ്റി 2 ടീമാണെന്നുണ്ടെങ്കിൽ വെറൈറ്റി ഉള്ള ഓരോ ഐറ്റംസ് ആണ് വരുന്നത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഇതേപോലെ തന്നെ പ്രദർശനം ഉണ്ടാവും. പ്രദർശനമൊക്കെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു പ്രദർശനമൊക്കെ ഉണ്ടെന്ന് നോക്കാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് മറ്റേ ടീമിൻ്റെ പോയി നോക്കട്ടോ. പാറമേക്കാവിൻ്റെ ഈ പ്രദർശനത്തിൻ്റെ ഉള്ളിലാണുള്ളത്. ഇതാണ്
എന്താ പറയുക മുത്തുക്കുടങ്ങൾ ഇട്ടാ മുത്തുക്കുടം ഒരുപാടുണ്ട്. ആ ഒരു ഇതുമായിട്ട് ഇത് വരുന്നുണ്ട്. ഇതെല്ലാം പുതിയ സാധനങ്ങൾ അവർ ഓരോ വർഷത്തിനും ഓരോ ആയിട്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്യുന്ന കേട്ടാ. ഫസ്റ്റ് എന്താ പറയുക കാണാത്ത മോഡല്. അതേപോലെ തന്നെ ആനന്റെ കഴുത്തിൽ തൂക്കുന്ന ഇതില്ലേ ചെലങ്കൊക്കെ ആയിട്ടുള്ള അതിന് തൊടരുതെന്ന് പറയുന്നുണ്ട്, നമ്മൾ തൊടണ്ട. അതേപോലെ തന്നെ നെറ്റിപ്പട്ടം കാര്യങ്ങളെല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടാ ഉണ്ടാ ഇങ്ങനെ തോന്നുന്നില്ല കംപ്ലീറ്റ് കാര്യങ്ങൾ സൂപ്പറാണ്. ഇവർ ഈ എന്താ പറയുക ഈ സെറ്റ് ചെയ്താണ് നല്ല ഭംഗിയിട്ട് കാണാൻ. അതോടെ നമുക്ക് എല്ലാ കാര്യങ്ങളും നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. അതേപോലെ ഈ ഒരു സൈഡിലും കൂടി ഇതുണ്ട്, എന്താ പറയുക മുത്തുകുടങ്ങൾ തൂക്കി വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് മുത്തുകുടം ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ വേറെ കാണുന്ന ആ ഭാഗത്താണ് ആനയുടെ പട്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് പാറമേക്കാവിൻ്റെ പ്രദർശനത്തിൻ്റെ ഹോളിലാണുള്ളത്. ഇവിടെ AC ഉണ്ടായതുകൊണ്ട് നല്ല സുഖമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കുറച്ചു നേരം നിൽക്കാനുണ്ടാവും. അതിൻ്റെ പ്രദർശനം കാണാൻ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അതേപോലെ തന്നെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഇത് കാണാൻ. അതേപോലെ തന്നെ സെറ്റാക്കിയാണെന്നുള്ളതാണ് ഭംഗിയാണ് കേട്ടോ. എല്ലാ കാര്യവും നമുക്ക് തൊട്ടടുത്ത് നിന്ന് കാണാൻ പറ്റും. ഇത് ആനൻ്റെ മുകളിലൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്കൊന്നും കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. ഇപ്പോൾ പാറമേക്കാവിൻ്റെ നമ്മൾ താഴെയുള്ള ആ ഒരു ഹോളിൻ്റെ മുകളിലാണ് കയറിയിട്ടുള്ളത്. മുകളിലുള്ള കാഴ്ചകളാണിത്. എല്ലാ മുത്തുകുടങ്ങളും ഇതേപോലെ ഇങ്ങനെ ഓപ്പൺ ആക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കാണാൻ നല്ല സൗകര്യമാണ്. ഒരു ടീമിൻ്റെ 15,000 മറ്റേ ടീമിൻ്റെ 15,000 ടോട്ടല് വരുന്നത് 30 ആനകളുണ്ട് കേട്ടോ. അപ്പോൾ ഇവരുടെ 15ഉം മറ്റേ ടീമിൻ്റെ 15, അങ്ങനെയാണ് ടോട്ടല് 30 ആന വരുന്നത്. അതിലുള്ള ആനകൾക്കുള്ള മുത്തുകുടങ്ങളാണ് ഈ ഒരു സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ പാട്ട് നമ്മൾ മ്യൂസിക് ഇട്ടതായതുകൊണ്ട് ഈ സൗണ്ട് ചിലപ്പം ക്ലാരിറ്റി കുറേ ഉണ്ടാവും. നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഇനി എന്താ പറയുക ഉത്സവത്തിന് തൃശ്ശൂർ പൂരത്തിൽ ഇവരൊക്കെ ഇങ്ങനെ എന്താ പറയുക ആനൻ്റെ പുറത്ത് കയറിയിട്ട് ഇങ്ങനെ സെറ്റാവും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കൈയടിക്കുന്നൊക്കെ ഒരു കാഴ്ച കാണാൻ പറ്റുന്നുണ്ടാവും. ഈ ഒരു ഇതിലുള്ള പ്രദർശനം ഇത്രയേ ഉള്ളൂ. ഇനി നേരെ നമ്മൾ അപ്പുറം പോയിട്ട് അപ്പുറത്തെ കാഴ്ചകൾ കാണാം. ഉണ്ടാവും ഇതിലെല്ലാം ഉണ്ട്. ഇതൊന്നും ഓപ്പൺ ആക്കിയിട്ടില്ല. ഈ ഒരു സംഭവം കംപ്ലീറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. വെറൈറ്റി കുറേ കളറുകളും അതേപോലെ കുറേ ഡിസൈനുകളും ഉണ്ട് കേട്ടോ. ഇത് വേണ്ട അങ്ങനെ നമ്മൾ നടന്ന് എന്താ പറയുക കൗസ്തുഭം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഹോളിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് തിരുവമ്പാടിക്കാരുടെ സമയ പ്രദർശനം കാര്യങ്ങളുള്ളതെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ച് നടക്കാണ്ടിരുന്നിട്ട് ഓട്ടോ വിളിക്കുക അല്ലാതെ വണ്ടിക്ക് എന്തെങ്കിലും വന്നാൽ മതിയായിരുന്നു. അവിടുന്ന് പറഞ്ഞേ കുറച്ചുള്ളൂ എന്ന് പറഞ്ഞ്. പക്ഷേ കുറേ ഇങ്ങനെ കറങ്ങി പോകുന്നു. കറക്റ്റ് സ്ഥലം ആർക്കും അറിയുന്നില്ലായിരുന്നു. ഏതായാലും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പോയൊക്കെ ഞാൻ ഇങ്ങനെ നമ്മൾ കയറി വരുമ്പോൾ ഫസ്റ്റ് കാണുന്ന കാഴ്ച ഉണ്ട്. കുറച്ച് കുടകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തിരുവമ്പാടിക്കാരുടെ ഹോളിലാണ് കേട്ടോ. ഈ എന്താ പറയുക സമയ പ്രദർശനത്തിൻ്റെ ഹോളിലാണത്. ഈ ഓരോ കുട മാറ്റാൻ 5 മിനിറ്റ് ടൈമാണ് എടുക്കുന്നത്. ഒരു ഇതിന് വരുന്നത് 50 കുടകൾ മാറ്റുന്ന പറഞ്ഞത്. പക്ഷേ ഈ ഒരു പ്രദർശനത്തിന് കംപ്ലീറ്റ് കുടകൾ ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടില്ല. ബാക്കിയുള്ള കുറച്ച് പ്രദർശനത്തിന് വെച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഇവർ സീക്രട്ടായിട്ട് വെക്കുന്നതാണ്. അത് ഇവരെന്നല്ല, 2 ടീം അങ്ങനെ ചെയ്യുന്നത്. അതായത് സസ്പെൻസ് ആയിട്ട് അത് അന്ന് കാണാൻ വേണ്ടിയിട്ട് വെക്കുന്നതെന്ന് പറഞ്ഞത് ഇവിടെയുള്ള ആൾ പറഞ്ഞ കേട്ടോ. പിന്നെ ഇതിനൊക്കെ ഓരോ ചരിത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ കുടക്കും ഓരോ ചരിത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്ന ആരും ഇല്ല ഇവിടെ. നമ്മൾ ചോദിച്ചാൽ പറഞ്ഞു തരാൻ പറ്റുന്ന ആൾക്കാരൊന്നും ഇല്ല. എന്നിരുന്നാലും നമ്മളിത് കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ഇത്രയും കുടകളും ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതും നമ്മൾ ഇപ്പോഴാണ് അറിയുന്നത്. എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു ഇതിന് വരുമ്പോൾ നമ്മൾ കുടമാറ്റത്തിൻ്റെ ആ ടൈമിന് വരുമ്പോൾ നമ്മൾ ആ കുടകൾ മാറുന്നത് ഇങ്ങനത്തെ ഈ സംഭവങ്ങളൊന്നും നമ്മൾ വല്ലാതെ ശ്രദ്ധയിൽ പെടില്ല. ഇത് കണ്ടോ, ഇതെല്ലാം ആനൻ്റെ കഴുത്തിലൊക്കെ ഇടുന്നതാണ് കേട്ടോ. കഴുത്തിൽ, കാലിൽ, പിന്നെ അതേപോലെ തന്നെ മലയൊക്കെ പിടിക്കുന്ന സംഭവം. അതൊക്കെ നമുക്ക് ഇനി അന്ന് കാണാം. എന്താ പറയുക 30-ാം തീയതി ഏപ്രിൽ 30, 2023 ഏപ്രിൽ 30 തൃശ്ശൂർ പൂരത്തിൻ്റെ കുടമാറ്റത്തിൻ്റെ അന്ന് കാണാം. ഈ ഹോളിൽ വന്നിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് അടിപൊളിയായിട്ട്. അതേപോലെ തന്നെ അതിലും വേറൊരു സൈറ്റിലായിട്ട് ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവർ ചെയ്തത് വേറൊരു ഡിസൈൻ, ഇവർ ചെയ്തത് വേറൊരു ഡിസൈനിലായിട്ട് വെച്ചിട്ടുള്ളത്. രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഇത് കാണാൻ വേണ്ടി വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ പോയി അതേപോലെ തന്നെ ഇവിടെ അതേപോലെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട്. ഇവിടെ പാറമേക്കാവിൻ്റെ അതേപോലെ തന്നെ തിരുവമ്പാടിക്കാരെ ഒരു പ്രദർശനം നടത്തുന്നതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു ചെറിയൊരു ബോക്സ് വെച്ചിട്ടുണ്ട്. അതിൽ കുറേ ക്യാഷ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്താ സംഭവം ഇവിടെ ചേച്ചിനോട് ഡീറ്റെയിൽ പറഞ്ഞു. ഇത് ഞങ്ങളുടെ ദേശത്തുള്ള എല്ലാവരും ഇതിൽ കാണിക്കിടാന്നാ പറയുക. തിരുവമ്പാടി ദേശത്തുള്ള എല്ലാ വീട്ടിലെ ഏതെങ്കിലും ഒരു മെമ്പറെങ്കിലും ഇവിടെ വന്ന് ആ കാണിക്ക ഭഗവതിക്ക് സമർപ്പിക്കാതിരിക്കില്ല. രാത്രി 12 മണിയായാലും വന്നത് ചെയ്യും. ഈ മുത്തുകുടത്തിൻ്റെ ഇത് കണ്ടോ സെറ്റ് ചെയ്തത്.
നല്ല ഭംഗിയില്ലേ? ഇതൊക്കെ ഇവിടെ ഇങ്ങനെ പിടിക്കുന്നുണ്ടോ? നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും മിനുങ്ങുന്ന സംഭവങ്ങളൊക്കെ ചെയ്ത് നല്ല സോഫ്റ്റ് ആട്ടത് ഇതെല്ലാം. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതൊരു സ്റ്റീലിന്റെ റാഡാണ് വെച്ചിട്ടുള്ളത്. അതിന്റെ ഇടയിൽ ഇത് വെച്ചിട്ടുള്ളത് ഈ എന്താ പറയുക മിനുങ്ങുന്ന ഒരു സംഭവങ്ങൾ വെച്ച് തുണിന്റെ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മേഡം ഇവിടെ തന്നെയാണോ? അവിടെ അല്ലേ? മാഡത്തിൻ്റെ യൂട്യൂബിൽ വരാൻ താല്പര്യമില്ല? ഞാൻ വിചാരിച്ചത് അതിൻ്റെ മുകളിൽ മാത്രമേ ഉള്ളൂ എന്നാണ് പ്രദർശനം. പക്ഷേ ഇതിൻ്റെ താഴെ ഉണ്ട്, ഇനി കുറച്ചും കൂടി ഉണ്ട് താഴെ. അപ്പോൾ താഴത്തെ കാഴ്ചകളാണെന്നുണ്ടെങ്കിൽ ഒരു വെറൈറ്റി കളറൊക്കെ ഉണ്ടാവും. നമ്മൾ ഷർട്ട് എന്താ ചുരിദാറൊക്കെ അടിക്കുന്ന അങ്ങനത്തെ തുണിയുണ്ട്. ഇതിലുള്ള ഓരോ കളറുകളുണ്ട്. ഫുള്ള് മിനിങ്ങുന്ന ടൈപ്പ്. ഇത് നേരത്തെ നമ്മൾ പറഞ്ഞ റാഡ് വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ മെറ്റീരിയലും സാധനങ്ങൾ വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഓരോ റാഡ് വെച്ച് നല്ല ഹൈറ്റിലാണ്. ഇതിലുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ കട, ഈ ബിൽഡിങ്ങിൻ്റെ എത്രയാണ് വരുന്നത് സംഭവങ്ങൾ. കളറുകളൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറുകളാണ് വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ മെറ്റീരിയൽ കംപ്ലീറ്റ് മാറ്റുന്നുണ്ട്. ഈ പ്രദർശനത്തിൽ ഒരു പ്രത്യേക ഒരു സംഭവമായിട്ട് നമ്മളെ കണ്ണിൽ പെട്ടാണ്ടത് ഇതെന്താണെന്ന് വെച്ചാൽ ഫുള്ള് നൂലിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓരോ നൂല് കംപ്ലീറ്റ് നൂലാണ്. എത്രയോ നൂലുകളുണ്ട് കേട്ടോ. അതിങ്ങനെ നോക്കുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല ഇതെന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ഞാൻ രസം കണ്ട് സൂം ചെയ്ത് തരാം. അപ്പോൾ ഇതിൻ്റെ സസ്പെൻസ് പൊളിയുന്നത് നല്ല നൂലാണ് കേട്ടോ. നൂലായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ നല്ല റിസ്ക് അടിച്ചിട്ടുണ്ടാവും തോന്നുന്നു. ഈ ഒരു കുടൻ്റെ മുകളിൽ ഒരു ചീറ്റപ്പുലി അതിങ്ങനെ വായൊക്കെ തുറന്ന് ഇങ്ങനെ നിൽക്കുന്ന ഒരു രംഗമാണ്. മൂന്ന് സൈഡിലായിട്ട് ചീറ്റപ്പുലിൻ്റെ ഭാഗങ്ങളുണ്ട്, തലയുണ്ട്. അതാണ് ഇതിലുള്ള വെറൈറ്റി. അതുപോലെ തന്നെ ഈ ഒരു കുടൻ്റെ ഇതിലും മാറ്റമുണ്ട്. അതിൻ്റെ ആ ഒരു സ്കിന്ന് പോലത്തെ ചെയ്തിട്ടുള്ളത്. ഇത് മാത്രമേ ഉള്ളൂ ഇവർ എന്താ പറയുക പ്രദർശനത്തിന് വെച്ച വെറൈറ്റികൾ കേട്ടോ. വെറൈറ്റി ബാക്കിയുള്ള വെറൈറ്റി ഒക്കെ അവർ എന്താ ഹൈഡ് ചെയ്ത് വെച്ചാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ചീറ്റപ്പുലി അപ്പം തിരുവമ്പാടിക്കാരെ ചമയ പ്രദർശനം നമ്മൾ കണ്ട്, എന്താ പറയുക പറമേക്കാവിൻ്റെ കണ്ട്, 2 ടീമിൻ്റെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കാണാനുള്ളത് എന്താണെന്ന് വെച്ചാൽ സാമ്പിൾ വെടിക്കെട്ടാണ്. സാമ്പിൾ വെടിക്കെട്ടിന് ടൈം ആയിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ചവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നതാണ് തോന്നുന്നത്. ഇപ്പം ഈ 2 സംഭവങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേറെ എന്താ സംഭവം ഉണ്ടെന്നുള്ള അവിടെ പോയി നോക്കിയാലേ നമുക്ക് അറിയുണ്ടാവും. ഒരുപാട് എന്താ പറയുക സസ്പെൻസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഉത്സവങ്ങൾക്ക് ഒരു എന്താ പറയുക വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഉത്സവത്തിന് വേണ്ടിയിട്ട് തൃശ്ശൂർക്കാർ ജീവിക്കുന്നത് നമുക്ക് തോന്നും. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഈ ഒരു വൈബിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങോട്ട് കയറി വരുന്ന ഈ ഒരു ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറേ ബോർഡുകളുണ്ട് കേട്ടോ. തൃശ്ശൂർ പൂരം 2023 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള. അപ്പോൾ ഇതിൻ്റെ ഈ ബോർഡിൽ കൂടാന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്താ സംഭവം എന്നല്ല ഇവരോട് ചോദിച്ചാൽ. ഇതിൻ്റെ സംഭവം ഏതെന്താ സംഭവം ബ്രോ? ഇത് മറ്റേ ഓരോ കോട്ട സ്പോൺസർ ചെയ്താണ് തിരുവമ്പാടി ദേവസ്ഥത്തിന് വേണ്ടി ആൾക്കാർ കോട്ട സ്പോൺസർ ചെയ്താണ്. ഷോപ്പുകാരും വീട്ടുകാരും ഒക്കെ ഉൾപ്പെട്ടിട്ടുള്ളതാണത്. ഒക്കെ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. വീട്ടുകാരും പിന്നെ കടയുടെ ഓണേഴ്സ് അങ്ങനെ ഉള്ളവരാണ്. ഓരോ കൊട അതിനുള്ള ക്യാഷ് ആണോ കൊടുക്കുക? അല്ലാന്നുണ്ടെങ്കിൽ അത് ചിലവര് സ്പോൺസർ ചെയ്ത് കൊടുക്കും, ചിലവര് ഉണ്ടാക്കി കൊടുക്കും. സാമ്പിൾ വെടിക്കെട്ടിനുള്ള സാധനങ്ങളെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇതിലെല്ലാം മരുന്ന് വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചാട്ടോ കെട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലെന്താ പറയുക, ഈ ഇതിൻ്റെ തിരി കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. തിരി ഇവിടുന്ന് കണ്ട് പാസ് ചെയ്ത് കൊടുക്കും. അതാട്ടോ അതിൻ്റെ ഉള്ളിലേക്ക്. അതേപോലെ തന്നെ ഇതിലും ഇവിടെ ഹോളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ മരുന്നൊക്കെ വെക്കാനുള്ളത്. അതേപോലെ ഇവിടെ ഒരു കമ്പികളൊക്കെ വെച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതിലെന്താണെന്ന് വെച്ചാൽ ഗുണ്ടുകളൊക്കെ പൊട്ടിക്കാനുള്ളതെന്നാണ് പറഞ്ഞത്. ഈ ഒരു ഇതില്ലേ തൂണ്, ഈ തൂണിലും ഇതേപോലെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാണ്ട്. ഇത് ശരിക്കും തൃശ്ശൂർ പൂരത്തിൻ്റെ ആ വെടിക്കെട്ടിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ ഉണ്ടാവും തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ അത്രമാതിരി ലെങ്ത്തിലാണ് ഈ സംഭവം വരുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ അവിടുന്ന് സ്റ്റാർട്ടിങ്ങിൽ കണ്ടിട്ടുണ്ട്. അതിനെക്കാട്ടിയും കൂടുതലായിട്ട് ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ട് വരുന്നുണ്ട്. ഒരുപാട് ഡിസ്റ്റൻസിൽ വരുന്നുണ്ട്. ഇത് ഇങ്ങനെ ചുറ്റി വളഞ്ഞ് വരുന്നുണ്ട്. അപ്പം തൃശ്ശൂർ പൂരത്തിന് വരുന്നതിന് മുന്നേ ഈ ഒരു ഇത് കാണുന്നതാണെന്ന് തോന്നുന്നു നല്ലത്. ഇത് വലിയ തിരക്കില്ലാതെ നമുക്ക് എന്താ പറയുക ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടാവും. മറ്റേന്ന് വെച്ചാൽ അത്രയും ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. പിന്നെ ഇത് വല്ലാതെ ടൈം ആവാതെ എന്താ പറയുക, ഒരു 7 മണിയാണ് ടൈം പറഞ്ഞിട്ടുള്ളത്. ആ ടൈമിൻ്റെ ഉള്ളിൽ ടൈം കഴിഞ്ഞാൽ ഒരു 7 ആകുമ്പോഴേക്കും ഇത് പൊട്ടിക്കുന്ന പറഞ്ഞിട്ടുള്ളത്. നേരത്തെ നമ്മൾ കണ്ടത് പാറമേക്കാവിൻ്റെ വെടിക്കെട്ടിൻ്റെ ഭാഗങ്ങൾ സെറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തിരുവമ്പാടിക്കാർ ഈ ഒരു എന്താ പറയുക വെടിക്കെട്ട് സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഈ ഇവിടെയാണ് അവരുടെ സാമ്പിൾ വെടിക്കെട്ടിൻ്റെ ഇത് വരുന്നത്. ഫസ്റ്റ് ഈ പ്രാവശ്യം സാമ്പിൾ വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് തിരുവമ്പാടിക്കാരാണ്. അത് ഇനി അടുത്ത പ്രാവശ്യം ആകുമ്പോൾ പാറമേക്കാവിൻ്റെ ആണെന്നാണ് പറഞ്ഞത്. ഇതാണ് തിരുവമ്പാടിക്കാരുടെ ഇത് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അതിങ്ങനെ ആയിട്ട് പോകണ്ടാവും. ലൈറ്റ് ഉണ്ടായതുകൊണ്ട് വല്ലാതെ മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നു. അപ്പം ഇവരുത് ഒരുവിധം അതേപോലെ തന്നെ തീരാനായിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ചിലർക്കൊന്നും അതിൻ്റെ ഡീറ്റെയിൽ കറക്റ്റ് അറിയില്ല. ആ ടൈം ആകുമ്പോഴേക്കിന് നല്ല തിരക്കാവുമെന്നാണ് തോന്നുന്നത്. എന്താ വെച്ചാൽ അത്രയും ഡിസ്റ്റൻസിൽ ഈ സംഭവങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിനെ പറ്റിയിട്ട് എന്താ പറയുക
പൂരത്തിനെ പറ്റിയിട്ടും അതേപോലെ തന്നെ ഈ വെടിക്കെട്ട് കാര്യങ്ങളൊക്കെ എല്ലാം കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേരളത്തിൽ പ്രത്യേകിച്ച്. അപ്പോൾ അവരെല്ലാവരും വരുന്നുണ്ടാവും ആ ടൈം ആകുമ്പോഴേക്കിനെന്ന് തോന്നുന്നു. നമുക്ക് കുറച്ച് അങ്ങോട്ട് പോയേക്കാം. നമ്മളെ കളക്ടർ ബ്രോ ആണ് വരണേ കേട്ടോ, നേരെ വരണേ. ഈ ഒരു എന്താ പറയുക പൂര കാഴ്ചകളും അതിൻ്റെ കാര്യങ്ങളൊക്കെ വിലയിരുത്താൻ വേണ്ടി വന്നതാണെന്നാണ് തോന്നുന്നത്. ഇവിടെ നിന്നിട്ട് അതിൻ്റെ അകത്തൊക്കെ പോയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. ഇപ്പം നമ്മൾ വെടിക്കെട്ടിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് പാറമേക്കാവിൻ്റെ അതേപോലെ തന്നെ എന്താ പറയുക തിരുവമ്പാടിൻ്റെ വെടിക്കെട്ടിൻ്റെ ആ സ്ഥലങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ വരികയായിരുന്നു. അപ്പോൾ നമ്മളിവിടുന്ന് പോലീസ് പൊക്കിയിട്ട് പറഞ്ഞേ ഇനി ഇതിൽ കൂടി പ്രവേശനമില്ല, മൊത്തം ക്ലോസ് ചെയ്യാൻ പോവുകയാണ്, വേഗം ഫ്രണ്ടിൽ കൂടി പോകണം എന്നാണ്. അങ്ങനെ നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് വേണ്ടി കിടന്നിട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് നടക്കാണ്ട് മൊത്തം നടക്കണം. എന്താണെന്ന് വെച്ചാൽ ഇവിടെ മൊത്തം ബ്ലോക്കാണ്, വണ്ടികളൊന്നും പാസ് ചെയ്യുന്നില്ല. അപ്പം അവിടെ ഒരു എക്സിബിഷൻ ഉണ്ട്, ആ എക്സിബിഷൻ ഇതിൽ പെടുത്താൻ പറ്റുമെന്നുള്ളത് നോക്കട്ടെ. പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ കൂടി ഉൾപ്പെടുത്താം. എന്താ വെച്ചാൽ ലെങ്ത് കൂടാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ലെങ്ത് കൂടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റിയിട്ട് അടുത്തൊരു വ്ളോഗിലുണ്ടാവും ആ ഒരു. ഇവിടെ തൃശ്ശൂർ പൂരം ഇന്നാണെന്ന് വിചാരിക്കും കേട്ടോ, അത്രമാതിരി ആളുകളുണ്ട് ഈ ഒരു രാത്രി ആയപ്പോഴേക്കിന്. നല്ല തിരക്കാണ്. പിന്നെ അതേപോലെ കച്ചവടക്കാർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ തൃശ്ശൂർ പൂരത്തിൻ്റെ സാമ്പിൾ വെടിക്കെട്ടായിട്ടുള്ള പാറമേക്കാവിൻ്റെ വെടിക്കെട്ടിൻ്റെ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നല്ല തിരക്കായതുകൊണ്ട് വീഡിയോ എടുക്കാനൊക്കെ കുറച്ച് ടാസ്ക്കാണ്. നമ്മൾ അതുകൊണ്ടാണ് ഇങ്ങനെ പിടിച്ച് വീഡിയോ എടുക്കുന്നത്, നല്ല തിരക്കാണ്. ഇപ്പോൾ ശരിക്കും പൂരത്തിൻ്റെ ഒരു ഫീലിംഗ് തന്നെ ഉണ്ട് ഇവിടെ, ഈ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം 7 മണിക്കാണ് അവർ വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞത്, പക്ഷേ 7:30 ആവുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അങ്ങോട്ട് പോയി വെക്കാം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് പാറമേക്കാവിൻ്റെ വെടിക്കെട്ട് നടക്കുന്ന സ്ഥലത്താണുള്ളത്. ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോകണം. അവിടെ പോയി കഴിഞ്ഞിട്ട് അവിടെയാണ് ഫസ്റ്റ് വെടിക്കെട്ട് വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നുണ്ടാവുക. അപ്പോൾ ആദ്യം നമ്മൾ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരാം, അതാണ് നല്ലതെന്ന് തോന്നുന്നു.
അതൊക്കെ ഇവിടെ ആൾക്കാരൊന്നുമില്ല കമ്മിക്കുന്നുണ്ട് ഇതേപോലെ നമ്മളെ പോലെ വന്നത് കുട വരുന്നുണ്ട് ഒരു കുട വരുന്നുണ്ട് കേട്ടോ നമ്മുടെ തലയിൽ വന്നത് ഇവിടെ പോയി കുട കിട്ടിയില്ല കുട നേരെ പോയി സെറ്റ് നമ്മൾ ഈ ബാരിക്കേഡിന്റെ തൊട്ട് ബാക്കിലായിട്ടാണ് നിൽക്കുന്നത്. ഇതിന്റെ കുറെ ഫ്രണ്ടിലായിട്ട് കുറെ പോലീസും അതേപോലെ തന്നെ കുറെ ആളുകളുണ്ട്. നമുക്ക് കംപ്ലീറ്റ് ഇവിടുന്ന് ഫസ്റ്റ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇപ്പോഴാണ് കുറച്ചെങ്കിലും വീഡിയോ നന്നായിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടാവും തോന്നുന്നു. ഒരുവിധം തീർന്നിട്ടുണ്ട്. കുറെ കുടകളൊക്കെ കുഞ്ഞും വിരിഞ്ഞതൊക്കെ ഉണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ മുകളിൽ കണ്ടോ നമ്മളെ ഈ വെടിക്കെട്ടിന്ന് പൊട്ടി വന്നിട്ടുള്ള എന്താ പറയാ കുട, അതിൽ ലൈറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ലൈറ്റ് ഇവിടെ എത്തിയപ്പോൾ ഓഫ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. തങ്ങി നിൽക്കുകയാണ്. വെടിക്കെട്ട് ഇപ്പോഴും തീർന്നിട്ടില്ല കേട്ടോ, ഒരുപാടുണ്ട്. ഇനിയും എന്താ പറയാ കുറച്ചും കൂടി ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ ഇങ്ങനെ മുട്ടി നിൽക്കുന്നുണ്ട്. ഹായ് ബ്രോ, ഹായ്. എന്താ ലത്തി വ്ലോഗ്? തൃശ്ശൂർ പൂരപ്പറമ്പില് എന്താണ് ചുറ്റി കറങ്ങണത്? ആനേനെ ഷൂട്ട് ചെയ്തോ? പിന്നെ എന്നെ ഷൂട്ട് ചെയ്യാനാണോ? ബോച്ചയില്ലാതെ എന്ത് പൂരം വെടിയോ? കണ്ടതിൽ വളരെ സന്തോഷം സാർ. പൂരക്കായൊക്കെ ഉണ്ട്, മറക്കണ്ട. ബോച്ചെ ഹലോ സാർ, സാർ ഹലോ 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 സാർ, സാർ എക്സ്ക്യൂസ് മീ സാർ, എക്സ്ക്യൂസ് മീ സാർ, സാർ ഒരു ഹായ് പറയും. അങ്ങനെ നമ്മളെ ബോച്ചെ പോകുന്നുണ്ട്. ബോച്ചേനെ നമുക്ക് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി. ബോച്ചന്റെ കൂടുതൽ ആൾക്കാരാണ് തോന്നുന്നത്. കേട്ടോ. അപ്പൊ നമ്മൾ തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് കാണാൻ വന്നാൽ വേറൊരു വെടിക്കെട്ട് കൂടി നമുക്ക് കാണാൻ പറ്റി. നമ്മളെ ബോച്ചനെ കാണാൻ പറ്റി. അതിൽ സന്തോഷമായി. എന്താണെന്ന് വെച്ചാൽ കുറെ കാലം ഇങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നതായിരുന്നു. പുള്ളിക്കാരനെ കാണാൻ പറ്റാമെന്ന് കുറെ ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ട്. ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ. പക്ഷെ അവിചാരിതമായിട്ട് നമ്മുടെ ക്യാമറയുടെ മുന്നിൽ വന്ന് ഭയങ്കര നീറ്റാണ്, കൂളായിട്ട് സംസാരിച്ച് നമ്മളെ വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മൾ ഇവിടുന്ന് പരിചയപ്പെട്ട ഒരു ബ്രോ ആണ്. പുള്ളിന്റെ ഒരു എന്താ പറയാ മാമനുണ്ട് ഇവിടെ. മാമ വരി. ഈ മാമനും കൂടിയാണ് നമ്മൾ ബോച്ചനെ കാണുമ്പോൾ നിന്ന്. പുള്ളിക്കാരൻ ഇവിടെ തൃശ്ശൂരിനുള്ള പേരെന്താ പറഞ്ഞത്? രസി എന്നാണ്. എന്താ പേര് ബ്രോ? സായി കൃഷ്ണ. ഒരു തൃശ്ശൂർ തന്നെ ഉണ്ടോ? അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.